പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സംസ്ഥാന ഗജദിനമായ ഇന്ന് ഒരു കുട്ടിക്കുറുമ്പന്റെ കഥ കേൾക്കാം. വികൃതിക്കൊമ്പൻ. ആനമലക്കാട്ടിലെ വികൃതിയായ കുട്ടിക്കൊമ്പനായിരുന്നു ഗജ്ജു. അവൻ എപ്പോഴും വികൃതി കാട്ടി ഓടി നടന്ന് രസിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം ഒരു കൂട്ടം കുരങ്ങുകൾ മരക്കൊമ്പിലിരുന്ന് പഴങ്ങൾ തിന്നുന്നത് കണ്ട ഗജ്ജു പിന്നിലൂടെ ചെന്നൊരു ചിഹ്നം വിളി. അപ്രതീക്ഷിതമായ ശബ്ദം കേട്ട് ഭയന്ന് അവരുടെ കയ്യിലെ പഴങ്ങൾ താഴെ വീണു. ഗജ്ജു അവ തുമ്പിക്കൈ കൊണ്ട് വാരിയെടുത്ത് ലഘുഭക്ഷണത്തിന് നന്ദി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. മറ്റൊരു ദിവസം നദിക്കരയിൽ ടിങ്കുമാൻ വെള്ളം കുടിക്കുന്നത് കണ്ട ഗജ്ജു തുമ്പിക്കൈയിൽ വെള്ളം നിറച്ച് ഒരൊറ്റ ചീറ്റൽ. മാൻകുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. ഗജ്ജു അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ വികൃതി കാട്ടി കാടുവിറപ്പിച്ച് നടക്കുന്ന സമയത്ത് അവൻ പൊത്തുപിടിച്ച വലിയൊരു മരത്തടി കണ്ടു. പടുവികൃതിയായ ഗജ്ജു ആ തടിക്കഷ്ണം കിരീടം പോലെ തലയിൽ തിരികെ കയറ്റി. അവന് വല്ലാതെ വേദനയെടുത്തു. തലയിൽ ഇട്ട പോലെ എളുപ്പമായിരുന്നില്ല തടിക്കഷ്ണം പുറത്തെടുക്കാൻ. അവൻ ഭയന്ന് നിലവിളിച്ചു, സഹായിക്കൂ, എന്നെ സഹായിക്കൂ, എന്നുടെ തലയിൽ കുടുങ്ങിയ തടിക്കഷ്ണം എടുത്തു കളയാൻ ഓടി വന്നു സഹായിക്കൂ, വേഗം ഓടി വരൂ. അത് കേട്ട് ഓടി വന്ന എല്ലാവരും അവനെ കളിയാക്കി പൊട്ടിച്ചിരിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നല്ലവനായ ചിങ്കുക്കുരങ്ങൻ ഒരു കാട്ടുവള്ളി ആ തടിക്കഷ്ണത്തിൽ ചുറ്റിക്കെട്ടിയ ശേഷം ആനക്കുട്ടിയോട് താഴോട്ട് വലിക്കാൻ പറഞ്ഞു. തല വേദനയെടുത്തെങ്കിലും അവൻ രണ്ട് കൽപ്പിച്ച് വലിച്ചപ്പോൾ തലയിലെ മരത്തടി ഊരിപ്പോന്നു. തൽക്കാലം രക്ഷപ്പെട്ടപ്പോൾ അവന് സന്തോഷമായി. കാട്ടുവള്ളിയുടെ ഉറപ്പിൽ അവന് അഭിമാനവും തോന്നി. ആ ധൈര്യത്തിൽ അടുത്ത ദിവസം ഗജ്ജു കുളത്തിനരികിൽ നിൽക്കുന്ന വലിയ ആൽമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിൽ പിടിച്ചു പൊങ്ങി തൂങ്ങിയാടി. ആടാം പാടാം കളിയാടാം, കാട്ടുവള്ളിയിലൂഞ്ഞാലാടാം, ആഹാ എന്തൊരു രസമാണ്, ഓഹോ നല്ലൊരു കളിയാണേ എന്ന് പറഞ്ഞ് അവൻ ആവേശത്തോടെ ഊഞ്ഞാലാടി. ഒരു കുരങ്ങനെ പോലെ മുന്നോട്ടും പിന്നോട്ടും ആടുന്നതിനിടയിൽ വള്ളി പൊട്ടി ഗജ്ജു ചെളിക്കുളത്തിലേക്ക് തെറിച്ചു വീണു. അവൻ ചെളിയിൽ പുതഞ്ഞു മുങ്ങി. അത് കണ്ട് ചുറ്റുപാട് നിന്ന മൃഗങ്ങളും പക്ഷികളും കൂവിയാർത്ത് കളിയാക്കി. ചെളിയാനക്കുട്ട ചങ്ങാതി, ചെളിയിൽ കളിക്കാൻ രസമാണോ, ഇതുപോലെ രസമാം കളികളിനി കളിയാടിടാമോ ചങ്ങാതി. അത് കേട്ട് ആനക്കുട്ടി നാണം മറന്ന് ഉറക്കെ ചിരിച്ചു.